2009 May 17 ഭീമാപ്പള്ളിക്കാർക്ക് മറക്കാനാവില്ല ആ കറുത്ത ദിനം. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന 6 പച്ച മനുഷ്യരെയാണ് അന്ന് പോലീസ് വെടിവെച്ചിട്ടത്. അപ്പോഴും സഹനം വെടിഞ്ഞില്ല ഈ കടലോരവാസികൾ. ആർത്തിരമ്പി വരുന്ന തിരമാലകൾ പോലെ പ്രക്ഷുബ്ധമാണ് ഇവരുടെ മനസ്സിപ്പോഴും. നീതിക്ക് വേണ്ടിയുള്ള നിലവിളികളാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്നും കേൾക്കാനായത്. May 17 അന്നാണ് ഭീമാപ്പള്ളിയുടെ മണ്ണിൽ 6 ജീവനുകൾ അറ്റുവീണത്. കലാപം നിയന്ത്രിക്കാൻ എന്നവകാശപ്പെട്ട് പോലീസ് നടത്തിയ വെടിവെപ്പിൽ, എന്നാൽ കാര്യമായ പ്രകോപനമില്ലാതെയാണ് പോലീസ് വെടിവെച്ചത് എന്ന് പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിൽ വ്യക്തമായി. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെയായിരുന്നു വെടിവെപ്പ്. വലിയതുറ പൂന്തുറ റോഡിലുള്ള ഭീമാപ്പള്ളി പ്രദേശത്തെ വേർതിരിക്കുന്നത് കടപ്പുറത്തേക്കുള്ള ഈ റോഡാണ്. ഭീമാപ്പള്ളി ഭാഗത്ത് മുസ്ലിങ്ങളും ചെറിയതുറ ഭാഗത്ത് ലത്തീൻ കത്തോലിക്കരും തിങ്ങിപ്പാർക്കുന്നു. ഇരു കൂട്ടരും ആശ്രയിക്കുന്നത് കടലിനെ. പോലീസിന്റെ ഗുണ്ടാലിസ്റ്റിൽപ്പെട്ട കൊമ്പു ഷിബു May 16 വൈകിട്ട് തെരുവിൽ നടത്തിയ അഴിഞ്ഞാട്ടമാണ് ഭീമാപ്പള്ളിയെ ചോരയിൽ മുക്കിയ വൻ ദുരന്തത്തിൽ കലാശിച്ചത്. ഷിബുവിനെ അനുകൂലിക്കുന്നവരും ഭീമാപ്പള്ളിക്കാരും രണ്ടു പക്ഷത്ത് നിലയുറപ്പിച്ചു. നാട്ടുകാരുടെ മർദ്ദനമേറ്റ ഷിബു വൈകിട്ട് കൂട്ടാളികളുമായെത്തി ഏതാനും വള്ളങ്ങൾക്ക് തീയിട്ടു. സംഘർഷാവസ്ഥ മണത്ത ജില്ലാ കളക്ടർ സഞ്ജയ് കൗൾ സ്ഥലത്തെത്തി സമാധാന കമ്മിറ്റി യോഗം വിളിച്ചു. സംഭവത്തിന് ഉത്തരവാദിയായ ഷിബുവിനെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പു നൽകി. എന്നാൽ ഇത് പാലിക്കപ്പെട്ടില്ല. 17 രാവിലെ ഷിബു വീണ്ടും രംഗത്തെത്തി. ഇതോടെയാണ് രംഗം വഷളായത്. വൈകാതെ നേരത്തെ തയ്യാറാക്കിയ തിരക്കഥയിലെ പോലെ പോലീസ് നടപടി. അധികാരം വേട്ടയാടിയതിന്റെ ചരിത്രമാണ് ഭീമാപ്പള്ളിയുടേത്. ഭരണകൂടത്തിന്റെ കൊടിയ പീഡനത്തിന് മുമ്പുമിരയായിട്ടുണ്ട് ഈ കടലോര ഗ്രാമം മാർത്താണ്ഡവർമ്മ രാജാവിന്റെ കാലത്ത്. ഇസ്ലാമിക പ്രബോധനത്തിനായി കേരളത്തിലെത്തിയതാണ് മാഹിൻ അബൂബക്കർ. അദ്ദേഹം നല്ല വൈദ്യനുമായിരുന്നു. ചികിത്സയിൽ ആയിരങ്ങൾ ആകൃഷ്ടരായി. ഇവരിൽ പലരും ഇസ്ലാം സ്വീകരിച്ചു. മീൻപിടുത്തക്കാരായിരുന്നു കൂടുതലും. കീഴ്ജാതിക്കാർ വൻതോതിൽ മതം മാറുന്നത് ഭീഷണിയായി കണ്ട രാജാവ് ഇവരെ നേരിടാൻ സൈന്യത്തെ അയച്ചു. മത്സ്യത്തൊഴിലാളികളും സൈന്യവും ഏറ്റുമുട്ടി. മാഹിൻ അബൂബക്കർ ഉൾപ്പെടെ നിരവധി പേർ മരിച്ചു. 40 ദിവസം കഴിഞ്ഞ് ഉമ്മ ഭീമാ ബീവിയും. ഉമ്മയുടെയും രക്തസാക്ഷിയായ മകന്റെയും ഓർമ്മയിലാണ് ഇവിടെ പള്ളി ഉയർന്നത്, നാടിന് ഉമ്മയുടെ പേര് ലഭിച്ചതും. രാജഭരണവും ജനാധിപത്യവും ഭീമാപ്പള്ളിക്കാരോട് കൃത്യമായ രീതിയിലുള്ള ഒരു വിവേചനം നടത്തിയിട്ടുണ്ട്. അതായത് രാജഭരണകാലത്ത് മാർത്താണ്ഡവർമ്മയെ കൊന്നു, അവിടുത്തെ മുസ്ലിങ്ങളായ ആളുകളോട് ക്രൂരമായ രീതിയിൽ മാർത്താണ്ഡവർമ്മയുടെ ഒരു ഭരണകൂടം അവരുടെ വേട്ടയാടി. ഇന്ന് സ്റ്റേറ്റ് എന്താണ്, അല്ലെങ്കിൽ ജനാധിപത്യ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഭീമാപ്പള്ളി എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഇത് രണ്ടിലും വളരെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റില്ല. ഒരു ഒപ്രസ്ഡ് അവസ്ഥയിൽ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ടിന്നും കടപ്പുറത്തെക്കുറിച്ചുള്ള നമ്മുടെ ബോധങ്ങളിലെ, അതേപോലെ തന്നെ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ബോധങ്ങൾ, പിന്നെ അതേപോലെ തടഞ്ഞു നിൽക്കുന്ന നിയമവിരുദ്ധത എന്നുള്ള അർത്ഥത്തിൽ നമ്മളൊക്കെ വിശ്വസിച്ച് പോയ CDയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികൾ, ഇതിൽ നിന്നൊക്കെയാണ് ഇത്തരം വെടിവെപ്പുകൾ പെട്ടെന്ന് സാധ്യമാവുന്ന തരത്തിലേക്ക് മാറുന്നതും. ഇത്തരത്തിൽ നമുക്ക് തന്നെ അത് പെട്ടെന്ന് മറവി സംഭവിച്ചു പോയ ഒരു സംഗതി. ജനായത്ത ഭരണം നിലവിൽ വന്ന് 62 വർഷം ഭരണകൂട ഭീകരത ഭീമാപ്പള്ളി വീണ്ടും കണ്ടു. 6 മനുഷ്യരെ പോലീസ് വെടിവെച്ചിട്ടു. മാമുട്ടി വിളാകം റംല ബീവിയുടെ മകൻ സൈദലവി, ഷംസുന്നീസ മൻസിലിൽ അബ്ദുൽ ഹക്കീം, ബാദുഷ അഹമ്മദ് ഗനി, ഫിറോസ് അഹമ്മദ് അലി എന്നിവർ 50 പേർക്ക് മാരകമായി പരിക്കേറ്റു. ഇവരിൽ പലരും ജീവച്ഛവങ്ങളാണ്. വെടിയേറ്റ് ഒരു കാൽ നഷ്ടമായ നിസാമുദ്ദീന്റെ ജീവിതം കേൾക്കുക. വെടി കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കാലിൻ്റെ ഒരു മരവിപ്പിൽ എനിക്ക് അങ്ങോട്ട് അനങ്ങാനും അനങ്ങാനും പറ്റില്ല. ഞാൻ വീഴുന്നു.
വീഴുന്നപ്പോഴത്തേ എൻ്റെ കൂടെ നിന്നവർ ഒന്ന് രണ്ട് പേര് എന്നെ വലിച്ചെടുക്കാൻ നോക്കിയപ്പോഴത്തേ പോലീസ് ഫ്രണ്ടിലോട്ടാണ് മൂവ് ചെയ്തത്. ഫ്രണ്ടിലോട്ട് വെടിവെച്ച് ഫ്രണ്ടിലോട്ട് തന്നെ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ എന്നെ എടുക്കാൻ വന്നത് എൻ്റെ ഒരു കസിൻ ബ്രദറാണ്. അപ്പോൾ പുള്ളി വന്നപ്പോഴത്തേക്കും പുള്ളി എൻ്റെ ഷർട്ടോടെ പിടിച്ച് ബാക്കിലോട്ട് വലിക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ വന്ന ഭാഗത്തുനിന്ന് ഈ തോക്കിൻ്റെ ആ ഒരു പുറം ഭാഗമല്ല, അത് വെച്ചിട്ട് അടിച്ചിട്ട് പുള്ളിയുടെ തല ഫുള്ളായിട്ട് ഇങ്ങനെ പൊട്ടി. പന്ത്രണ്ടേ മുക്കാൽ മണി വരെ ആ സ്ട്രെച്ചറിൻ്റെ രക്തത്തിൽ വെള്ളത്തിൽ കിടക്കും പോലെ എൻ്റെ കൊച്ചു കിടക്കണം ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അതിനുശേഷം അവൻ്റെ ജീവൻ പോവാറായ സമയത്താണ് അവരെടുത്തുകൊണ്ട് പോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി സർജിക്കൽ ഐ സിയിൽ കൊണ്ട് കിടത്തി അവന് ഓപ്പറേഷൻ ചെയ്ത് അവിടെ തന്നെ വിളിക്കണവരെ ഇരുന്നിട്ട് രാവിലെ മുതൽ. പിന്നെ ആ കൊച്ചിൻ്റെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല കാണാൻ. എന്നിട്ട് 4.5 മാസം കറക്റ്റായിട്ട് മെഡിക്കലിൽ ഞങ്ങൾ കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഒരുപാട് മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അന്ന് മന്ത്രിയൊക്കെ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും ജോലി തരും, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ ക്ലിയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ജോലി, എനിക്കും ജോലി പറഞ്ഞത്. ഇപ്പം ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് പോയി ജോലിയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് അന്ന് ജോലി പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതാ ഓട്ടോ ഓടിച്ചാണ് ചെയ്യുന്നത്, നിത്യ വരുമാനം ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഒച്ചമ്പാളം കേൾക്കായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ കിടക്കായിരുന്നു, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ കിടക്കുന്ന സമയത്ത് ഒച്ചമ്പാളം വെട്ടിയത് ഇങ്ങോട്ട് അങ്ങോട്ട് ഓടി ചെന്നതേ ഉള്ളൂ. ചെന്ന് അവിടെ നിന്നപ്പോഴേക്കാണ് ഒരു വെടിവുണ്ട്, അത്രയും എനിക്ക് ഓർമ്മയുള്ളൂ. അത് തുളച്ചു പോയി, ഇത് ഈ ഭാഗത്ത് തീർത്ത് ഈ ഭാഗത്ത് തുളച്ചു പോയി. നേരത്തെ കടപ്പുറത്ത് പോകും, ഇല്ലാത്ത സമയത്ത് കടപ്പുറത്ത് ഒന്നും ഇല്ലെങ്കിൽ ഒരാട്ടോ എടുത്ത് ഇവിടെ ഇങ്ങനെ ഓടും. പരിക്കേറ്റവരിൽ 27 പേർക്കും വെടിയേറ്റിരുന്നു. വെടിയുണ്ട തീർന്നത് കൊണ്ട് മാത്രമാണത്രേ പോലീസ് ദൗത്യം അവസാനിപ്പിച്ചത്. സാധാരണ നാട്ടിൻപുറങ്ങളിലുണ്ടാകാറുള്ള ചെറിയ വാക്കേറ്റം, അതെങ്ങനെയാണ് വലിയൊരു കൂട്ടക്കുരുതിയിൽ കലാശിച്ചത്? ഈ ചോദ്യം 4 വർഷം പിന്നിടുമ്പോഴും ഉത്തരം കിട്ടാതെ ശേഷിക്കുന്നു. വെടിവെപ്പ് നടന്നതിന് ശേഷമുള്ള ദിവസങ്ങളിൽ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. 2 മതവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷം നിയന്ത്രണം വിട്ടപ്പോഴാണ് വെടിവെച്ചത് എന്നതായിരുന്നു പോലീസിന്റെ വാദം. ഇത് നുണയായിരുന്നുവെന്ന് വളരെ വേഗം തെളിഞ്ഞു. ഈ ഭയന്നിട്ട്, ഈ വെടിവെച്ചത് ഭയന്നിട്ട് ആൾക്കാർ പുറകോട്ട് ഓടിയപ്പോൾ തുരിതുര ഷറഫാണ്, ഷറഫുദ്ദീനാണ് ആദ്യം ഫസ്റ്റ് റിവാൾവർ എടുത്ത് വെടിവെക്കുന്നത്. എന്നിട്ട് പോലീസുകാർക്ക് ഓർഡർ കൊടുക്കുന്നു. ആ സമയത്ത് ഇവിടെ കളക്ടറില്ല, RDO ഇല്ല, ആരുമില്ല. ഇത് ആരോഡർ കൊടുത്തെന്ന് പോലും അറിയില്ല. മറ്റെവിടെയോ ഏതൊക്കെയോ അക്രമ ആരാധനാലയങ്ങളെ ആക്രമിക്കാൻ പോയത് കൊണ്ടാണ് പോലീസ് തടഞ്ഞു എന്ന് പറയുമ്പോൾ അതാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഒരു സ്ഥലത്തും ആക്രമിക്കാൻ പോകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സ്ഥിതിവിശേഷം അന്ന് ഇന്ന് കാണുന്നതിനേക്കാളും കുറേ സുശക്തമായി ശക്തമായി അന്ന് ഭീമാപള്ളിയുടെ കടൽ പ്രദേശത്തും ഉൾപ്രദേശങ്ങളിലും മുകളിലുമായി പോലീസ് ബന്ദോബസ്തുണ്ടായിരുന്നു. വലിയ പോലീസ് സന്നാഹത്തെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഒരു കുഞ്ഞിനും അപ്പുറത്തെ ഒരു പ്രദേശത്തും എത്തിപ്പെടുവാൻ കഴിയുകയില്ല. അപ്പോൾ പോലീസിനെ അതിജീവിച്ചുകൊണ്ട് അവിടെയൊക്കെ അക്രമം കാണിക്കുവാൻ വന്ന ഒരു ജനതയെ പിടിച്ചു നിർത്തുവാനോ അവർ തടഞ്ഞു നിർത്തുവാനാണ് ഞങ്ങൾ വെടിവെച്ചത് എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്, കള്ളമാണ്. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഒരേ വിഭാഗത്തിൽപ്പെട്ടവർ. ബഹളം കേട്ട് ഓടിച്ചെന്നവരാണ് മരിച്ചവരിൽ 4 പേർ. പലർക്കും വെടിയേറ്റത് പിന്നിൽ നിന്ന്. പരിക്കേറ്റവരെ എടുത്ത് ആശുപത്രിയിലേക്ക് പാഞ്ഞവർക്ക് നേരെയും വെടിയുതിർത്തതായി ആരോപണമുണ്ട്. അക്രമാസക്തരായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായിരുന്നുവെങ്കിൽ പിന്തിരിഞ്ഞോടുന്നവരെ വെടിവെക്കേണ്ടതില്ലല്ലോ. ആദ്യം ഇവിടെ ആൾക്കാർ പ്രശ്നമായിട്ട് ഇങ്ങനെ ഒരു ബഹളം കേട്ടപ്പോൾ ഓടി ആൾക്കാർ ഇവിടെ ആയിരുന്നു കൂടിയത്. കൂടിയ സമയത്ത് അവിടെ നിന്നാണ് വെടിവെച്ചത്. വെടിവെ ആദ്യം കൊണ്ട ഭാഗമാണിത്, ഈ കാണുന്ന ഭാഗം അതിൻ്റെ മൊത്തത്തിലുള്ള പുറകിൽ ഭാഗമാണിത്. അതിനുശേഷം ആൾക്കാർ വെടി അവിടെ നിന്ന് വെടി വെച്ച് പോലീസുകാർ വെച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ആൾക്കാർ ഓടി പിന്നിലോട്ട് പോയതിന് ശേഷവും വീണ്ടും പോലീസുകാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് വീണ്ടും വെടിവെച്ച് ഒരു 100-200 മീറ്ററോളം വീണ്ടും അങ്ങോട്ട് തന്നെ വെടിവെച്ച് പോലീസുകാർ കൂടെ പോവുകയായിരുന്നു. ഒരു പ്രശ്നമില്ലാതെ തന്നെ പോലീസുകാർ വെടിവെക്കുകയായിരുന്നു. ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിരുന്നു, ആൾക്കാർ ഓടി കൂടി നിന്നത് മാത്രമാണ് ഉണ്ടായത് ആ സമയത്ത്. 16-കാരനായ ഫിറോസ് കടപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ എത്തിയതായിരുന്നു. വെടിയേറ്റ് വീണ ഫിറോസിനെ പോലീസ് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന ദൃശ്യം ഞെട്ടിക്കുന്നതായിരുന്നു.